അവളുടെ ഒരു വല്യമ്മാവനും വല്യമ്മായി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. മരുമകളാകുന്നതൊക്കെ ശരി, കനിവും കാരുണ്യവും പറഞ്ഞ് അംബികാവർമ്മയുടെ മുന്നിലേക്ക് വന്നാലേ ഞാനേ നിന്നെ അങ്ങ് മറന്നു കളയും. ഞാനേ എന്റെ മകനെ കൊണ്ട് നിന്നെ കല്യാണം കഴിപ്പിച്ചതേ അവന്റെ ഭാര്യയായി ഇവിടെ അടങ്ങി ഒതുങ്ങി കഴിയാനാ, അല്ലാതെ അമ്മായിയമ്മയെ ഉപദേശിക്കാനല്ല. മനസ്സിലായോടി? അവരിങ്ങനൊരു സ്ത്രീയാണെന്ന് ഞാൻ കരുതിയില്ല വല്യമ്മായി. എന്റെ പൊന്നു മോളെ, അവര് നിന്റെ ഭർത്താവിന്റെ അമ്മയാ. വെറുതെ പിണങ്ങാനൊന്നും നിക്കണ്ട. എങ്ങനെയെങ്കിലും പൊരുത്തപ്പെട്ടു പോവാൻ നോക്കണം. അവര് ഞങ്ങളുടെ ശത്രു ആയതുകൊണ്ട് മോള് ഞങ്ങളോട് മിണ്ടാനോ ഇടപഴകാനോ വരരുത്. അതവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അവരുടെ ഇഷ്ടം എന്താണോ അതനുസരിച്ച് എനിക്ക് ജീവിക്കാൻ പറ്റുമോ? കല്യാണത്തിന് മുൻപ് ഇവരുടെ ചക്കര വർത്താനമൊക്കെ കേട്ടപ്പോ ഞാനങ്ങ് മയങ്ങിപ്പോയി. എന്റെ കുഞ്ഞെ, അങ്ങനൊന്നും പറയുകയോ ചിന്തിക്കുകയോ ചെയ്യരുത്. അംബികയോട് സ്നേഹത്തോടെ പോകാനേ മോള് ശ്രമിക്കാവൂ. ഒരിക്കലും അവരുടെ വെറുപ്പ് സമ്പാദിക്കരുത്. അവര് വലിയ ഡേഞ്ചറാ. എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. കൂടുതലും ഭരിക്കാൻ വന്നാ അവരെന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയാം. ദൈവമേ, ഇത് തുടക്കത്തിലേ ഇങ്ങനെ ആയാ വലിയ പ്രശ്നമാവുമല്ലോ. മോള് സൂക്ഷിക്കണേ. ഞാൻ സൂക്ഷിച്ചോളാം, വല്യമ്മായി സൂക്ഷിച്ചാ മതി. എനിക്ക് കഴിയാവുന്ന സഹായങ്ങളൊക്കെ വല്യമ്മായിക്കും ഹൃദയക്കും ഞാൻ ചെയ്തു തരും. അതിന് ഞങ്ങളിവിടെ അഭയാർത്ഥികളൊന്നും അല്ലല്ലോ മോളെ. ഇത് ഞങ്ങളുടെ വീട്. ഇവള് അമ്മയുടെ മുറിക്കകത്തോ? ഞാനില്ലാത്ത നേരത്ത് അമ്മയെ സോപ്പിടാൻ വന്നതാ. ഇറങ്ങിപ്പൊടി ഈ റൂമീന്ന്. ഇറങ്ങാൻ. മോളെ, അമ്മ മിണ്ടാതിരിക്കെ. ഇവൾ ആരാന്നറിയോ? ഹൃതികേ, നീ മിണ്ടരുത്. ഇറങ്ങടി വെളിയില്. ഇറങ്ങാൻ. ഇറങ്ങാൻ. രതികെ, എന്താ മോളെ ഇത്? അംബിക മോനും ശത്രുക്കളാന്ന് വെച്ച് ഈ പാവ എന്ത് പിഴച്ചു? ഇവള് പാവോ? അമ്മയ്ക്ക് അവളെ ശരിക്കും അറിയാഞ്ഞിട്ട് ഞാനൊന്നും പറയുന്നില്ല. ചിലർക്കൊക്കെ അത് ഷോക്കാവും. വേളെ ഞങ്ങളുടെ പരിസരത്ത് കണ്ടുവരുത്. പോ പോ. എന്താ മോളെ ഇത്? നിനക്ക് എന്താ പറ്റിയേ? പറ്റിയതൊക്കെ പറ്റി, അത്രേ ഉള്ളൂ. ഞാനൊരു കാര്യം ചോദിച്ചാ എന്റെ മോള് സത്യം പറയണം. അമ്മ ചോദിക്കേ. ഞാൻ ഇന്നലെ മുതൽ ശ്രദ്ധിക്കുന്നു. നീയും രാജുവും തമ്മില് എന്താ പ്രശ്നം? നീ എന്താ മിണ്ടാത്തെ? പിണക്കാണോ? ഇല്ലമ്മേ, ഒരു പിണക്കുമില്ല. ഇല്ലേ? ഇല്ലമ്മേ. ഞാൻ പോട്ടെ. ഇവര് തമ്മില് കാര്യമായിട്ടെന്തോ പിണക്കമുണ്ട്. പക്ഷെ പറയാത്തെന്താ?